ഹായ് ഹലോ വെൽക്കം ബാക്ക് ടു മൈ അനദർ വീഡിയോ. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിൽ അധിക പേർക്കുള്ള ഒരു സംശയമാണില്ലേ, V3യുടെ ശരിയായ മീനിങ് എന്താണ്, എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതൊക്കെ. അപ്പോൾ ആ സംശയം ഇന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. അതായത് V3യെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. നമുക്ക് വേർബായിട്ട് ടേക്ക് തന്നെ എടുക്കാം. ടേക്ക് എന്ന ഒരു പ്രവൃത്തി തന്നെ എടുക്കാം. ടേക്ക് എന്നാൽ എടുക്കുക എന്നാണ്. അപ്പം അതിൻ്റെ V2 ഫോം എന്ന് പറയുന്നത് ടുക്ക്, എടുത്തു. അതായത് പാസ്റ്റ് ഫോം, കഴിഞ്ഞു പോയത് പറയാനാണ് V2 നമ്മൾ ഉപയോഗിക്കുന്നത്. ടുക്ക് എടുത്തു, ടേക്ക് എടുക്കുക, ടുക്ക് എടുത്തു. ഇനി അതിൻ്റെ V3 ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. ടേക്കൺ എന്നാണ് ടേക്കിൻ്റെ V3 ഫോം എന്ന് പറയുന്നത്. അപ്പം ടേക്ക് എടുക്കുക, ടുക്ക് എടുത്തു. ഇനി V3 ഫോമിൻ്റെ മീനിങ്ങോ എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ടായിരുന്നു, എടുത്തിട്ടുണ്ടാകും എന്നീ 3 തരത്തിലുള്ള മീനിങ് ആണ് നമ്മുടെ V3ക്ക് വരുന്നത്. ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയാണ് V3 നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ടേക്കൺ എന്ന ഒറ്റൊരു വേർഡ് ഉപയോഗിച്ചത് കൊണ്ട് മാത്രം ഈ മീനിങ് ഫുള്ളാവുന്നില്ല. അപ്പോൾ അതിന് മുമ്പേ ആയിട്ട്, ഈ V3ക്ക് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യാണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലിയർ ആയിട്ട് ഈ ക്ലാസ്സിൽ പറയാം. ഓക്കെ, ഇത്ര മനസ്സിലായില്ലേ? V3യുടെ മീനിങ് എന്താണ് വരുന്നത് എന്നുള്ളത് ക്ലിയർ ആയില്ലേ? ഉണ്ട്, ഉണ്ടായിരുന്നു, ഉണ്ടാകും എന്ന 3 തരത്തിലുള്ള മീനിങ് വരാൻ വേണ്ടിയാണ് നമ്മൾ V3 ഉപയോഗിക്കുന്നത്. ഓക്കെ, അടുത്തൊരു വെർബ് കൂടെ നോക്കാം. ഡു, ചെയ്യുക. അതിൻ്റെ V2 ഫോം ഡിഡ്, ചെയ്തു. V3 ഡൺ, ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്തിട്ടുണ്ടാകും. ഈ ഒരു പാർട്ടിൽ നമ്മൾ അതിൻ്റെ V3യുടെ മീനിങ് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കിയില്ലേ? എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ഈ മീനിങ് ഫുൾ ആവണമെങ്കിൽ V3യുടെ കൂടെ എന്താണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. പ്രസൻറ്റ്, അതായത് പ്രസൻറ്റ് എന്നാൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. പ്രസൻറ്റിലുള്ള കാര്യം പറയാനാണെങ്കിൽ, ഉദാഹരണത്തിന് എടുത്തിട്ടുണ്ട്, അത് പ്രസൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം അതിൻ്റെ കൂടെ ഹാസോ ഹാവോ ആണ് ഈ V3ക്ക് മുമ്പായിട്ട് ചേർക്കേണ്ടത്. അതായത് I, you, we, they സബ്ജക്റ്റായി വരികയാണെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത് V3ക്ക് മുമ്പായിട്ട്. ഇനി ഹീ, ഷീ, ഇറ്റ് ഇതിലേതെങ്കിലാണ് വരുന്നതെങ്കിൽ ഹാസ് ആണ് V3ക്ക് മുമ്പായിട്ട് ചേർക്കേണ്ടത്. ഓക്കെ, ഇനി നെക്സ്റ്റ് പാസ്റ്റ്. പാസ്റ്റ് കഴിഞ്ഞു പോയത്. പാസ്റ്റ് എന്നാൽ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. അതായത് എടുത്തിട്ടുണ്ടായിരുന്നു, ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണ് പാസ്റ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ V3ക്ക് മുമ്പായിട്ട് പാസ്റ്റ് ആണെങ്കിൽ ഹാഡ് ആണ് ഉപയോഗിക്കേണ്ടത്. പ്രസൻ്റ് ആണെങ്കിൽ ഹാസോ ഹാവോ, പാസ്റ്റ് ആണെങ്കിൽ ഹാഡ്. ഇനി ഫ്യൂച്ചർ. ഫ്യൂച്ചർ എന്നാൽ ഭാവി കാര്യങ്ങൾ പറയുന്നതിനാണ് നമ്മൾ ഫ്യൂച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത്. അതിൽ V3ക്ക് മുമ്പേ ആയിട്ട് വിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. നമുക്ക് എക്സാമ്പിൾസ് നോക്കുമ്പോൾ ഒന്നുകൂടെ ക്ലിയർ ആവും കേട്ടോ. ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ, ഞാൻ എന്നുള്ളതിന് I ആണെന്ന് നമുക്കറിയാം. എടുത്തിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ ടേക്കിൻ്റെ V3 ഫോമായ ടേക്കൺ ആണ് ഉപയോഗിക്കേണ്ടത് എന്നും അറിയാം. എന്ന് വെച്ചിട്ട് I ടേക്കൺ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്തിട്ടുണ്ട് എന്നാവില്ല. ഓക്കെ, അത് തെറ്റാണ്. I ടേക്കൺ എന്ന് പറയരുത്. ടേക്കൻ്റെ മുമ്പേ ആയിട്ട് നമുക്ക് ഒരു വേർഡ് ചേർക്കാനുള്ളതുണ്ട്. അതെന്താണെന്ന് നമ്മൾ മുകളിൽ പറഞ്ഞു. പ്രസൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ് എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താണ് V3ക്ക് മുമ്പായിട്ട് ഉപയോഗിക്കേണ്ടത്? ഇവിടെ സബ്ജക്റ്റ് I ആണ്. അപ്പം ഹാവ് ആണ് ഉപയോഗിക്കേണ്ടത്. I ഹാവ് ടേക്കൺ. ഓക്കെ, I ടേക്കൺ എന്ന് പറയരുത്. I ഹാവ് ടേക്കൺ. ടേക്കണിന് മുമ്പേ ആയിട്ട് ഹാവ് ചേർക്കണം. V3ക്ക് മുമ്പേ ആയിട്ട് ഹാവ് ചേർക്കണം. I ഹാവ് ടേക്കൺ. ഓക്കെ, ഇത്രയും ക്ലിയർ ആയില്ലേ? ഇനി അവൾ എടുത്തിട്ടുണ്ട്. അവൾ എടുത്തിട്ടുണ്ട്. ഇവിടെ സബ്ജക്റ്റ് മാറി ഷീ ആണ് വന്നത്. എങ്ങനെയാണ് സെൻറ്റൻസ് വരുന്നത്? ഷീ ഹാസ് ടേക്കൺ. അപ്പുറത്ത് I സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ ഹാവ് ഉപയോഗിച്ചു. ഇവിടെ ഷീ ആണ് സബ്ജക്റ്റ്, സിംഗുലർ ആണ്. ഷീ ഹാസ് ടേക്കൺ. ഇവിടെ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഷീ ഹാസ് ടേക്കൺ, അവൾ എടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് ആ റൂള്. ഹി, ഷീ, ഇറ്റ് ആണെങ്കിൽ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. I, you, we, they ആണെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ V3 ഉപയോഗിച്ച് എങ്ങനെയാണ് പറയുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞത്. V3ക്ക് മുമ്പായിട്ട്
ഹാവോ ഹാസോ ആണ് യൂസ് ചെയ്യേണ്ടത്. ഹി ഷീ ഇറ്റ് ഐ യു വി ദേ ഈ ഒരു റൂൾ ഓർത്ത് വെക്കുക. ഇനി പാസ്റ്റിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടി എങ്ങനെയാണ് V3 യൂസ് ചെയ്യുന്നത് എന്ന് നോക്കാം. പാസ്റ്റിൽ നമ്മൾ V3ക്ക് മുമ്പായിട്ട് ചേർക്കേണ്ടത് ഹാഡ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു എന്നെങ്ങനെ പറയും? ഐ ഹാഡ് ടേക്കൺ. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ ടേക്കൺ എന്ന V3 ഫോമിന് മുമ്പേ ആയിട്ട് ഹാഡാണ് ചേർക്കേണ്ടത്. അപ്പോൾ പാസ്റ്റിലുള്ളതും ഓക്കെ ഹാഡാണ് ചേർക്കേണ്ടത് V3ക്ക് മുമ്പായിട്ട്. ഇനി ഞാൻ എടുത്തിട്ടുണ്ടാകും, ഫ്യൂച്ചർ വരാനിരിക്കുന്ന കാര്യം, ഞാൻ നാളെ അത് എടുത്തിട്ടുണ്ടാകും അല്ലെങ്കിൽ ഞാൻ അടുത്ത ദിവസം അത് എടുത്തിട്ടുണ്ടാകും എന്നുള്ള ഒരു കാര്യം നമ്മൾ മുൻകൂട്ടി പറയാറുണ്ട്. അപ്പോൾ ഭാവി കാര്യങ്ങൾ പറയാനാണ് ഫ്യൂച്ചർ. അപ്പം ടേക്കണിൻ്റെ മുമ്പേ ആയിട്ട് വിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. V3ക്ക് മുമ്പേ ആയിട്ട് വിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഐ വിൽ ഹാവ് ടേക്കൺ. ഞാൻ എടുത്തിട്ടുണ്ടാകും. ഐ വിൽ ഹാവ് ടേക്കൺ. ഞാൻ എടുത്തിട്ടുണ്ടാകും. പ്രസൻറ്റിലും പാസ്റ്റിലും ഫ്യൂച്ചറിലും V3 എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു സ്ട്രക്ചറാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ടെൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ പെർഫെക്റ്റ് ടെൻസിലാണ് എപ്പോഴും നമ്മൾ V3 യൂസ് ചെയ്യുന്നത്. പ്രസൻറ്റിലാണെങ്കിൽ അതായത് നടന്നുകൊണ്ടിരിക്കുന്ന ഉണ്ട് എന്നുള്ളൊരു കാര്യം പറയാനാണെങ്കിൽ V3ക്ക് മുമ്പേ ആയിട്ട് ഹാസോ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി പാസ്റ്റിൽ അതായത് ഉണ്ടായിരുന്നു എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ V3ക്ക് മുമ്പായിട്ട് ഹാഡ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി ഉണ്ടാകും ഫ്യൂച്ചറിൽ ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയുള്ള ഒരു കാര്യമാണെങ്കിൽ V3ക്ക് മുമ്പായിട്ട് വിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് കൂടുതൽ എക്സാമ്പിൾസ് നോക്കാം. ഇവ മൂന്നും വെച്ചിട്ടുള്ള എക്സാമ്പിൾസ് നോക്കാം. അപ്പോൾ ക്ലിയർ ആവാത്തവർക്ക് ഒന്നുകൂടെ ക്ലിയർ ആകും. ഓക്കെ, ഞാൻ പോയിട്ടുണ്ട്. പോവുക എന്നുള്ളത് ഗോ ആണ്. V1 ഫോം എന്ന് പറയുന്നത് ഗോ ആണ്. V2 ഫോം വെൻറ്റ് പോയി. V3 ഫോം ഗോൺ. ഓക്കെ, ഗോ വെൻറ്റ് ഗോൺ. അപ്പം ഞാൻ പോയിട്ടുണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഐ സബ്ജക്റ്റ് ആയതുകൊണ്ട് ഹാവ് ആണ് നമ്മൾ V3ക്ക് മുമ്പേ ആയിട്ട് ചേർത്തത്. ഐ ഹാവ് ഗോൺ. ഞാൻ പോയിട്ടുണ്ട്. നെക്സ്റ്റ് നിങ്ങൾ പോയിട്ടുണ്ട്. യു ആണ് സബ്ജക്റ്റ്. അപ്പം ഹാവ് ആണ് V3ക്ക് മുമ്പേ ആയിട്ട് ചേർത്തത്. നിങ്ങൾ പോയിട്ടുണ്ട്. യു ഹാവ് ഗോൺ. ഞങ്ങൾ പോയിട്ടുണ്ട്. വി ആണ് സബ്ജക്റ്റ്. അതുകൊണ്ട് നമ്മൾ ഹാവ് ആണ് ചേർക്കേണ്ടത്. V3ക്ക് മുമ്പേ ആയിട്ട് ഹാവ് ആണ് ചേർക്കേണ്ടത്. വി ഹാവ് ഗോൺ. ഞങ്ങൾ പോയിട്ടുണ്ട്. അവർ പോയിട്ടുണ്ട്. സബ്ജക്റ്റ് ദേ ആണ്. അതുകൊണ്ട് ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. V3ക്ക് മുമ്പേ ആയിട്ട് ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. ദേ ഹാവ് ഗോൺ. അവർ പോയിട്ടുണ്ട്. ഇനി അവൻ പോയിട്ടുണ്ട്. അവൻ പോയിട്ടുണ്ട്. സബ്ജക്റ്റ് ഇവിടെ മാറി. ഹി അവനാണ്, സിംഗുലറാണ്. ഓക്കെ, അപ്പം ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. V3ക്ക് മുമ്പേ ആയിട്ട് ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഹി ഹാസ് ഗോൺ. അവൻ പോയിട്ടുണ്ട്. ഇനി ഷീ ആണെങ്കിലോ അവൾ പോയിട്ടുണ്ട്. ഷീ ഹാസ് ഗോൺ. ഓക്കെ, ഇവിടെയും ഷീ സിംഗുലർ ആണ്. അതുകൊണ്ട് ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഷീ ഹാസ് ഗോൺ. അവൾ പോയിട്ടുണ്ട്. ഇനി പാസ്റ്റിലുള്ള എക്സാമ്പിൾസ് നോക്കാം. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. പാസ്റ്റിൽ ഉപയോഗിക്കേണ്ടത് കഴിഞ്ഞു പോയത് പറയാൻ വേണ്ടി ഹാഡാണ് V3ക്ക് മുമ്പേ ആയി ഉപയോഗിക്കേണ്ടത് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഐ ഹാഡ് ഗോൺ. ഞാൻ പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. യു ഹാഡ് ഗോൺ. അവർ പോയിട്ടുണ്ടായിരുന്നു. ദേ ഹാഡ് ഗോൺ. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. വി ഹാഡ് ഗോൺ. അവൻ പോയിട്ടുണ്ടായിരുന്നു. ഹി ഹാഡ് ഗോൺ. അവൾ പോയിട്ടുണ്ടായിരുന്നു. ഷീ ഹാഡ് ഗോൺ. ഇനി നമുക്ക് ഫ്യൂച്ചറിൽ ഉപയോഗിക്കുന്ന എക്സാമ്പിൾസ് നോക്കാം. ഞാൻ പോയിട്ടുണ്ടാകും. അടുത്ത ദിവസം ഞാൻ പോയിട്ടുണ്ടാകും, അല്ലെങ്കിൽ അടുത്ത മാസം ഞാൻ പോയിട്ടുണ്ടാകും എന്നൊക്കെ നമ്മൾ വരാനിരിക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി പറയാറുണ്ട്. അപ്പം അതിനു വേണ്ടി വിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. V3ക്ക് മുമ്പായിട്ട് വിൽ ഹാവ് യൂസ് ചെയ്യണം. ഐ വിൽ ഹാവ് ഗോൺ. ഞാൻ പോയിട്ടുണ്ടാകും. യു വിൽ ഹാവ് ഗോൺ. നിങ്ങൾ പോയിട്ടുണ്ടാകും. ഞങ്ങൾ പോയിട്ടുണ്ടാകും. വി വിൽ ഹാവ് ഗോൺ. അവർ പോയിട്ടുണ്ടാകുമെന്നാണെങ്കിൽ ദേ വിൽ ഹാവ് ഗോൺ. ഇനി അവൻ പോയിട്ടുണ്ടാകുമെന്നാണെങ്കിൽ ഹി വിൽ ഹാവ് ഗോൺ. അവൾ പോയിട്ടുണ്ടാകുമെന്നാണെങ്കിൽ ഷീ വിൽ ഹാവ് ഗോൺ. ഇതിലിപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് പ്രസൻ്റ്ലി നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ സബ്ജക്റ്റ് ഒന്ന് ശ്രദ്ധിക്കണം. അയ്യോ വി ദേ ആണെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഹി ഷീ ഇറ്റ് ആണെങ്കിൽ ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. ഉണ്ട് എന്ന് പറയാനാണെങ്കിൽ ഹാസോ ഹാവോ V3ക്ക് മുമ്പ് ഉപയോഗിക്കണം. ഉണ്ടായിരുന്നു എന്ന് പറയാനാണെങ്കിൽ V3ക്ക് മുമ്പ് ഹാഡ് ആണ് യൂസ് ചെയ്യേണ്ടത്.
ഉണ്ടാകും എന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ V3ക്ക് മുമ്പ് വിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. V3യുടെ മീനിങ് എന്താണ്, എവിടെയാണ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സിൽ പറഞ്ഞത്. എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, താങ്ക്